Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് OnePlus Nord Buds CE ഇത് ബേസിക്കലി ബജറ്റ് ഇയർഫോൺ ആണ്. ഇതിന്റെ മൈക്രോഫോണിന്റെ നമ്മൾ ടെസ്റ്റ് ചെയ്യും ഡിഫറെന്റ് സിനാരിയോസിൽ, പിന്നെ നോക്കും ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണെന്ന്. ഈ വീഡിയോയിൽ കേൾക്കുന്ന എല്ലാ സൗണ്ട് ഈ മൈക്കിൽ നിന്നാണ് കിട്ടുന്നത്. സോ ഹോപ്പ്ഫുള്ളി ഇതിന്റെ സൗണ്ട് നല്ലതാണ്, നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാം. ആദ്യം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് സംസാരിക്കാം. എന്നാൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. വീട്ടിന്റെ കാരണം എന്റെ ഒച്ച നിങ്ങൾക്ക് എത്ര കേൾക്കാൻ പറ്റുന്നു അത് എനിക്കിപ്പോ അറിയത്തില്ല, വീട്ടിൽ പോയിട്ട് നോക്കേണ്ടി വരും. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ട് വൈസർ ഓപ്പൺ ചെയ്തിട്ട് ഈ സിനാരിയോയില് വിൻഡിന്റെ പ്രോബ്ലം ഇല്ല, കാരണം നമ്മളുടെ മൈക്ക് അകത്താണ് ഹെൽമെറ്റിന്റെ, അവിടെ വിൻഡ് ഒന്നും എത്താൻ പോകുന്നില്ല. അത് കാരണം നമ്മൾക്ക് മെയിൻ പ്രോബ്ലം ആണ് എക്കോ. ഈ ഹെൽമെറ്റിന്റെ അകത്ത് തന്നെ കുറച്ച് എക്കോ ക്രിയേറ്റ് ആവും, പക്ഷെ ഓപ്പൺ ഫേസ് ആണെങ്കിൽ അത്ര എക്കോ ഒന്നും വരില്ല, എക്കോ കുറച്ച് കുറവായിരിക്കും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് വെച്ചിട്ട് വൈസർ ക്ലോസ് ആക്കിയിട്ട് ഈ സിനാരിയോയില് വിൻഡിന്റെ അത്ര പ്രോബ്ലം ഇല്ല, പക്ഷെ എക്കോയുടെ ഒത്തിരി പ്രോബ്ലം ഉണ്ടായിരിക്കും. ഇവിടെ നമ്മളുടെ സൗണ്ട് തന്നെ ഹെൽമെറ്റിന്റെ അകത്ത് എക്കോ ആവുന്നുണ്ട്. അതിന്റെ കാരണം നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ചില മൈക്കില് എക്കോ ഒത്തിരി കൂടി പോകും, സ്പെഷ്യലി നോയിസ് ക്യാൻസലിംഗ് മൈക്ക് ആണെങ്കിൽ. ഇവിടെ നോയിസ് ക്യാൻസലിംഗ് മൈക്ക് ഇല്ല, ഇത് പ്ലെയിൻ ബജറ്റ് ഇയർഫോൺ ആണ്. അത് കാരണം ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ഇവിടെ ക്ലിയർ ആണ്, നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. അതെ, ഇപ്പൊ നമ്മള് വെള്ളത്തിന്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇപ്പൊ നമ്മള് സീസൺ സ്മോളിന്റെ വെളിയിൽ നിൽക്കുകയാണ്. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്, വാട്ടറിന്റെ സൗണ്ട് ഒത്തിരി ഓവർ പവറിങ് അല്ല. ഓക്കെ, നമ്മൾ ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇപ്പം നമ്മൾ സീസൺ ഫീനിക്സ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഇവിടെ ആക്ച്വലി ഒത്തിരി മഴ പെയ്യുന്നു. അത് കാരണം ഫുള്ളി വാട്ടർ ലോഗിങ് ആയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും വെള്ളമാണ്. അത് കാരണം ഫുൾ ട്രാഫിക് ജാമാണ് എല്ലാ സ്ഥലത്തും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. അന്നേരമാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഞാൻ ഫുഡ് കോർട്ടിലാണ് മോളില്, ഇവിടെ ഒത്തിരി ആൾക്കാരുടെ വെച്ചുണ്ട്, ഒത്തിരി മ്യൂസിക് ഒക്കെ ഉണ്ട്, ഒത്തിരി ടിവിയുടെ സൗണ്ട്, ഒത്തിരി മെഷീൻസിന്റെ സൗണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. സോ ബേസിക്കലി ഇത് 2000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി നല്ല ഇയർഫോൺ ആണ്. ഇതിന്റെ മൈക്ക് ആക്ച്വലി നല്ലപോലെ പെർഫോം ചെയ്തു. ഞാൻ ഇത് യൂസ് ചെയ്തപ്പം ഹെൽമെറ്റിന്റെ അകത്ത് എക്കോ ഉണ്ടായിരുന്നു, പക്ഷെ അത് നോർമൽ ആണ്. ആ സമയം കുറച്ച് വോല്യൂം കുറച്ചിട്ട് സംസാരിച്ചാൽ പ്രോബ്ലം വരില്ല. പിന്നെ വിൻഡിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് സ്പീഡ് ഇൻക്രീസ് ചെയ്തപ്പം വിൻഡിന്റെ കാരണം എന്റെ ഒച്ച കേൾക്കാൻ പറ്റിയില്ല. പക്ഷെ അത് കൂടുതൽ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വിൻഡിന്റെ ആ ഹെവി സൗണ്ട് നമ്മൾക്ക് തരുന്നില്ല. അത് കാരണം വിൻഡ് വന്നിട്ട് എന്റെ ഒച്ച കേട്ടില്ലെങ്കിലും ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ ഓവർ പവറിങ് സൗണ്ട് ഫോണിന്റെ മറ്റേ സൈഡിൽ ഇരിക്കുന്ന ആൾക്ക് കിട്ടില്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പ്രൈസിന് വേണ്ടിയിട്ട് നോയിസ് ക്യാൻസലേഷൻ ഇല്ലാതെ ഇതിന്റെ സൗണ്ട് ഒത്തിരി നല്ലതാണ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ വൺ പ്ലസിന്റെ വേറെ ഇയർഫോൺസും കമ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർത്തു ഇത് ഒത്തിരി ബജറ്റ് ഇയർഫോൺ ആണ്, അങ്ങനത്തെ ഒരു പെർഫോമൻസ് തരില്ല. പക്ഷെ എനിക്ക് പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു, നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. സൗണ്ട് ക്വാളിറ്റി വൈസ് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാ. പക്ഷേ ഇത് ഇങ്ങനത്തെ ഇയർഫോൺ ആണ്. ഇവിടെ ഇത് ഇൻ ഇയർ അല്ല. അത് കാരണം സീൽ അത്ര നല്ല ഉണ്ടാക്കില്ല. അത് കാരണം നിങ്ങൾക്ക് കുറച്ച് നോയ്സ് ഐസൊലേഷന്റെ പ്രോബ്ലം വരും. വെളിയിലത്തെ ഒച്ച ഇതിന്റെ അകത്ത് പോകും. അത് കാരണം നിങ്ങൾക്ക് വോല്യൂം കുറച്ച് ഹൈ ആക്കേണ്ടി വരും, ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ട് കുറച്ച് ഡ്രൗൺ ആക്കാനായിട്ട്. അത് ഓർമ്മ വെക്കണം. അത് ഇത് നോർമൽ ആണ്. ഇങ്ങനത്തെ നോൺ ഇൻ ഇയർ ഇയർഫോണിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരും. പിന്നെ നോയ്സ് ക്യാൻസലേഷനും ഇല്ല, അത് കാരണം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇനിയും വരും. ഇപ്പം ഇത് ഹെൽമെറ്റിന്റെ അകത്ത് ഇട്ടിട്ട് ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ഒത്തിരി നല്ല ഇയർഫോൺ ആണ്. ഞാൻ LH2 SNK അങ്ങനത്തെ ഒക്കെ നല്ല ഫേസ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഹെൽമെറ്റ് ഒക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇതിന്റെ കൂടെ. ഇത് ഒരു പ്രോബ്ലം ഇല്ല, കാരണം ഇത് ഒത്തിരി ചെറിയതാണ്. അത് കാരണം എനിക്ക് ഹെൽമെറ്റിന്റെ അകത്ത് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബാറ്ററി ലൈഫും നല്ലതാണ്, സൗണ്ട് ക്വാളിറ്റിയും നല്ലതാണ്. ഓൾ റൗണ്ടർ ആണ്. ഒരു 2000 rupees. ഇങ്ങനത്തെ ഫോം ഫാക്ടർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് എടുത്താൽ ഒരു പ്രോബ്ലം ഇല്ല. വൺ പ്ലസിന്റെ ബാക്കി വേറെ ഇനി ഇയർഫോൺസും ഉണ്ട്, അതിന്റെയും റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കാണാം. മാത്രമേ ഉള്ളൂ, ഈ വീഡിയോന് വേണ്ടിയിട്ട് ഈ സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ വേറെ 2 ചാനലുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. മാത്രമേ ഉള്ളൂ, ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ. ബൈ ബൈ.